എല്ലാം ഒറ്റവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി തൈരുണ്ടുള്ള ഒരു സംഭവമായിട്ട്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. നേരെ നമുക്ക് ടൈം കളയാണ് വീഡിയോ എടുക്കുമോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ, അതിലേക്ക് രണ്ട് സവാള നന്നായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് എന്തുകൊണ്ടെന്ന് അറിയാം, തക്കാളി വേണ്ടത്. തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒരെണ്ണം നന്നായിട്ട് ഇതേമാതിരി കുനുകുന കട്ട് ചെയ്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മളെ പച്ചമുളകില്ലേ, പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കട്ട് ചെയ്ത് റൗണ്ട് ടൈപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നല്ല കട്ടിത്തൈര് വേണം. കട്ടിത്തൈര് എന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം ഒത്തിരി വലിപ്പമുള്ള ബൗളിൽ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. എന്നിട്ട് ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് തന്നെ കുറച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ബാലൻസ് എന്ന തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പിടുത്തം പിടിക്കാതെ ഇതേമാതിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ ഒരു കുഴമ്പ് രൂപത്തിൽ കിട്ടുമ്പോൾ നമുക്ക് നിർത്താം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പൊടി ചേർത്ത് കൊടുക്കാം. കടില ഇതേമാതിരി ഞാൻ ഇത്തിരി ഉപ്പും പൊടി ചേർത്ത് കൊടുക്കേണ്ട ഇതിലേക്ക്. എന്നിട്ട് മൂടിയും ഇന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ് എല്ലായിടത്തും കൊന്നാവാൻ വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ആ ചീനച്ചട്ടി നന്നായിട്ട് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. എടാ കടുകിട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്കിത്. ഇപ്പോൾ ഇവിടെ ഉരുവയും കടുവയൊക്കെ നന്നായിട്ട് പൊട്ടിക്കിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു സവാളയുടെ പകുതിന് വേണ്ടത്. ആ സവാള നമുക്ക് കുനുകുന അരിഞ്ഞിട്ടിട്ടുണ്ട്, അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പോലെ ഒന്ന് വയറ്റിയെടുക്കാം. ചെറിയ ഒരു ബ്രൗൺ കളർ കിട്ടുന്നത് വരെ നമുക്കൊന്ന് വയറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളൊക്കെ ചെറിയ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടി ഇട്ടിട്ട് നന്നായിട്ട് എല്ലാവരും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വയറ്റിയെടുക്കാം. കണ്ടില്ലേ ഇതേമാതിരി നമുക്കൊന്ന് വയറ്റിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഒരു തൈരുണ്ടുള്ള ഒരു സംഭവം ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ ഇതിൽ കുറച്ചൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. നമ്മളെ മുളക് ചതച്ചതിൽ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ടേബിൾ സ്പൂൺ മുളക് ചതച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു എരിവ് രസവും നല്ലൊരു പുളിപ്പ് രസം എല്ലാവരും കൂടി കിട്ടാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വയറ്റിയെടുക്കാം. ഇതേ രൂപത്തിൽ നന്നായിട്ടൊന്ന് വയറ്റിയെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണ്ടിയിട്ടാണ് അത് ഇതുപോലെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് വയറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ വെച്ചതിലേക്ക് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടില്ല ഒരു ടീസ്പൂൺ വെച്ച് ഇതിലേക്ക് കംപ്ലീറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. എന്നിട്ട് ഒരു ടീസ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇത് ഇളക്കിയെടുക്കാം. എല്ലായിടത്തേക്കും ആവുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് നല്ല രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കണ്ടില്ല ഇതേ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ നമ്മളെ വറുത്തെടുത്ത് എല്ലായിടത്തും മിക്സ് ആവാൻ വേണ്ടി ഇതുപോലെ ഇളക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മളെ തൈര് കൊണ്ടുള്ള വലിയൊരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബിരിയാണിക്കായാലും ചോറിനായാലും നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.